ഹലോ, അസ്സലാമു അലൈക്കും. ഈദ് മുബാറക്. ഈദിന് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല മട്ടൻ മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 1.5 കിലോ മട്ടൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസം രാത്രിയാണ് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി നമുക്ക് ഒരു മസാലക്കൂട്ട് റെഡിയാക്കിയെടുക്കണം, ഒരു പൗഡർ റെഡിയാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, 4 ഏലക്കായ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഗ്രാമ്പൂ, 3-4 ഗ്രാമ്പൂ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നമ്മൾക്ക് എടുക്കേണ്ടത് കുരുമുളകാണ് കേട്ടോ. 1 ടേബിൾ സ്പൂണ് നിറയെ മുഴുവൻ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് മല്ലി, മുഴുവൻ മല്ലിയില്ലേ, അതെടുത്തിട്ടുണ്ട്. ഇനി മല്ലി ഇല്ലെങ്കിൽ, സീഡ്സ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൗഡർ എടുത്താലും മതി കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ നിറയെ ചെറിയ ജീരകം, ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജിഞ്ചർ പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പാനിലിട്ട് ചൂടാക്കി പൊടിച്ചെടുക്കാം. ഞാൻ ഇങ്ങനെ തന്നെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മുഴുവനായി നമുക്ക് ഈ മട്ടണിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ കൈ വെച്ച് നന്നായി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ മാരിനേറ്റ് ചെയ്ത് തലേ ദിവസം തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാനാണെങ്കിലും 1 മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇന്ന് ഞാൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതാണ് കാണിക്കുന്നത്. ഇത് സെല്ല ബസ്മതി റൈസാണ് കേട്ടോ. ഈ ഒരു കളറിലുള്ള സെല്ല ബസ്മതി റൈസ് വാങ്ങിക്കുകയാണ് നല്ലത്. അതാണ് മന്തിക്ക് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നന്നായി കഴുകി 1/2 മണിക്കൂറെങ്കിലും ഒന്ന് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മന്തി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി ഞാനിവിടെ 1 പ്രഷർ കുക്കർ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ചൂടായി വന്നാൽ ഇതിലേക്ക് നമുക്ക് സ്പൈസസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. 4 കഷ്ണം പട്ട, 7-8 ഗ്രാമ്പൂ, 4 ഏലക്ക, ഇത്രയും ഞാൻ ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബേ ലീവ്സ് ഇട്ട് കൊടുക്കാം. 2 ബേ ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 സവാളയാണ് കേട്ടോ. 2 വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 1.25 കിലോ റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ കണക്കാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് സവാള നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള അത്യാവശ്യം നന്നായി ഒന്ന് വഴന്നു വന്നാൽ നമുക്കിതിലേക്ക് പച്ചമുളക് ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 3 ടീസ്പൂൺ പച്ചമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പച്ചമുളക് പോകുന്നത് വരെ നമുക്ക് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ രീതിയിലാണ് ഇത് വഴറ്റിയെടുത്തിട്ടുള്ളത്. നമ്മൾ ബിരിയാണിക്കൊന്നും വഴറ്റുന്ന പോലെ നല്ല പേസ്റ്റാക്കി വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 3 തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് നല്ലത്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ ഏകദേശം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ചിക്കൻ ക്യൂബ്സാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തലേ ദിവസം തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മട്ടനില്ലേ, മട്ടൻ ഓരോ പീസസും നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ കുക്കർ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. 4 വിസിൽ വരുന്നത് വരെയാണ് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും മട്ടൻ നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. ഓരോ ഭാഗത്തെ മട്ടൻ്റെ ആ ഒരു കുക്കിംഗ് ടൈം അനുസരിച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഈ ഒരു ടൈമിൽ നാല് വിസിലൊക്കെ വന്ന് മട്ടൻ നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ മട്ടൻ ഈ ഗ്രേവിയിൽ നിന്ന് നമ്മൾ ഈ മട്ടൻ എടുത്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അത്യാവശ്യം ഗ്രേവി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നോക്ക് അത്യാവശ്യം ഗ്രേവി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മട്ടനൊക്കെ നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ഈ ഗ്രേവിയിൽ നിന്ന് മട്ടനൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്രേവിയിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാക്കി എടുക്കണം. അതാണ് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഈ വെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പാകത്തിന് കുറച്ച് പച്ചവെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാക്കിയിട്ട് ഈ ഗ്രേവിയും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ഡ്രൈ ലെമൺ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ച് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ഇത് നന്നായി തിളച്ച് വന്നാൽ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള അരി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. റൈസ് കുക്കാവുന്ന ടൈം കൊണ്ട് നമുക്ക് ഈ മട്ടൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ മട്ടൻ പീസസ് നമ്മൾ കുക്ക് ചെയ്ത് മാറ്റിവെച്ച മട്ടൻ പീസസ് ഇല്ലേ, അത് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ ബട്ടറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ മട്ടൻ ഫ്രൈ ചെയ്യുമ്പോഴേക്കും നമ്മളുടെ റൈസ് അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു റൈസിന് ഈ മട്ടൻ മന്തിക്കുള്ള സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റൈസിന് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മട്ടൻ പീസസ് എല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് സെൻട്രലിൽ ഒരു ബൗളിൽ കുറച്ച് ചാർക്കോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പുകഞ്ഞു വരുമ്പോൾ നമുക്ക് അടച്ച് വെക്കാം. ആ പുകമണം നമുക്ക് ഈ റൈസിലും ഈ മീറ്റിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. അപ്പോഴേക്ക് നമ്മളുടെ മട്ടൻ മന്തി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മളുടെ മട്ടൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള റൈസാണ് കേട്ടോ. റൈസും മട്ടനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ആ ഒരു മസാലക്കൂട്ട് ചേർത്ത് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. എന്തായാലും ചിക്കൻ മന്തിനേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. എല്ലാവരും ഒന്ന് വീട്ടിൽ റെഡിയാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരാട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.